testing methods for welded joints. അപ്പോൾ total inspection and testing method നമ്മൾ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. First one visual inspection, second one non-destructive testing, third one destructive testing. ഇതിലെ ഈ non-destructive testing എന്ന് മാത്രമായിട്ട് നിങ്ങൾക്ക് സബ്ജക്റ്റിന് പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് S5-ല് ആണെന്നുണ്ട്, S5-ല് എലക്റ്റീവ് ആയിട്ട് NDT എന്ന് പറഞ്ഞൊരു പേപ്പർ തന്നെ പഠിക്കാനുണ്ട്. അതിൽ പല വളരെയധികം ഡെപ്തിൽ ഓരോ ടെസ്റ്റുകളും നമുക്ക് പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഒരു വെൽഡിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പെട്ടെന്ന് വെൽഡ് കണ്ടാൽ തന്നെ പറയാം നല്ല വെൽഡാണോ വെൽഡ് ചെയ്തേക്കുന്നത് വേണ്ടിട്ട്. ഓക്കെ, അതാണ് നമ്മൾ വിഷ്വൽ ഇൻസ്പെക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ്. നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വെൽഡ് ജോയിന്റിന് ഡാമേജ് വരാതെ നമ്മൾ ആ ജോയിന്റ് ടെസ്റ്റ് ചെയ്യും. അതാണ് നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ്, നമ്മൾ വെൽഡ് ജോയിന്റിന്റെ ഡാമേജ് വരുത്തിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യും. അതാണ്. പിന്നെ ആ വെൽഡ് ജോയിന്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കുറെ വെൽഡ് ജോയിന്റ് എടുക്കുമ്പോൾ റാൻഡമായിട്ട് ഒന്നോ രണ്ടൊക്കെ ടെസ്റ്റ് ചെയ്യാൻ എടുക്കുള്ളൂ. അപ്പൊ എല്ലാം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജോയിന്റ് എടുക്കാൻ പറ്റില്ല, ജോയിന്റ് അടിച്ചിട്ട് യൂസ് പറ്റില്ല. ഡിസ്ട്രക്റ്റീവ് നോക്കുമ്പോൾ നമ്മളൊരു 100 സാമ്പിൾസിൽ ചിലപ്പോൾ 1 2 അല്ലെങ്കിൽ 10 സാമ്പിൾസ് ടെസ്റ്റ് ചെയ്യണം. ബാക്കി 90 എണ്ണം നമ്മൾ ടെസ്റ്റ് ഇത് പ്രോബിലിറ്റി വെച്ചിട്ട് അത് കറക്റ്റ് ആണ് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അത് ഡാമേജ് ആവാൻ ചെയ്തു. ഈ ടെസ്റ്റിങ്ങളൊക്കെ നമ്മൾ സ്പെസിഫൈ ചെയ്യുന്ന അമേരിക്കൻ വെൽഡിംഗ് സൊസൈറ്റിയാണ്. ഇപ്പോൾ നമ്മുടെ സീനിയേഴ്സ് ഇപ്പോൾ പാസ് ഔട്ട് ആവാൻ നിൽക്കുന്ന ആൾക്കാരും പാസ് ഔട്ട് ആയ ആൾക്കാരും കൂടുതലായിട്ടും ചെയ്യുന്ന ഒരു കോഴ്സാണ് ASNT ലെവൽ 2 സർട്ടിഫിക്കറ്റ് ഓഫ് NDT-യുടെ ASNT-യുടെ ലെവൽ 2 സർട്ടിഫിക്കറ്റ്. ഓക്കെ, അപ്പൊ ലെവൽ 2 സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ മിനിമം ക്വാളിഫിക്കേഷൻ നമുക്ക് +2 ആണ്. +2 ഉള്ള ആർക്കും ASNT-യുടെ ലെവൽ 2 സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാം. അപ്പൊ അതില് മെയിൻ ആയിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത് RT, റേഡിയോഗ്രാഫിക് ടെസ്റ്റിംഗ്, മാഗ്നറ്റിക് പാർട്ടിക്കിൾ ടെസ്റ്റിംഗ്, പെനട്രന്റ് ടെസ്റ്റിംഗ് ആൻഡ് അൾട്രാസോണിക് ടെസ്റ്റിംഗ് ആൻഡ് വിഷ്വൽ ഇൻസ്പെക്ഷൻ. ഈ 5 ടെസ്റ്റിന്റെ പ്രാക്ടിക്കൽ കോഴ്സാണ് നമുക്ക് തരുന്നത്. പല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്തിട്ട് നമ്മളൊരു മിക്കവാറും എൻട്രി ലെവൽ മെക്കാനിക്കൽ എഞ്ചിനീയർ ജോബ് എന്ന് പറയുന്നത് സൂപ്പർവൈസർ ലെവൽ ജോബുകളായിരിക്കും. അപ്പൊ സൂപ്പർവൈസർ ലെവൽ ജോബുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് ഒരു വെൽഡിംഗ് ഇൻസ്പെക്ടർ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യാം. സൂപ്പർവൈസർ എന്ന് പറഞ്ഞാൽ വെൽഡിങ്ങിന് സൂപ്പർവൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ വെൽഡിംഗ് ഇൻസ്പെക്ഷൻ നമുക്ക് ചെയ്യണമെങ്കിൽ ഇതിന്റെ എല്ലാത്തിനും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ സൈറ്റിൽ ഇത് ആർട്ടൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ പെനട്രന്റ് ടെസ്റ്റ് ഒക്കെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റാവുന്ന മോഡൽ അല്ലെങ്കിൽ 90 പാർട്ടികൾ അൾട്രാസോണിക് ഒക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്ന മോഡലിൽ നമ്മൾ അവരെ ട്രെയിൻ ചെയ്യിക്കും. അപ്പോൾ ASNT ലെവൽ സർട്ടിഫിക്കറ്റ്. അപ്പോൾ പിന്നെ ഇതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 3 കൊല്ലമാണ്. 3 കൊല്ലം കൂടുമ്പോൾ നമ്മൾ വീണ്ടും ഇതിന്റെ എക്സാം വീണ്ടും അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഇതിന്റെ കോസ്റ്റ് വരുന്നത് ഓൾമോസ്റ്റ് ഒരു 20,000 ആണ് നോർമലി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചാർജ് ചെയ്യാറ്. ഞാനും ഇതുപോലെ ബിടെക് കഴിഞ്ഞ അവസരത്തിൽ ഈ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സർട്ടിഫിക്കറ്റിന്റെ ബേസിലാണ് ഞാൻ പവർ പ്ലാനിൽ ഒരു കൊല്ലത്തോളം വർക്ക് ചെയ്തത്. അവിടെ ഞാൻ ഇതുപോലത്തെ PT മാത്രമേ എനിക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. UT അവിടെ ഉണ്ടായിരുന്നില്ല. RT ഉണ്ടായിരുന്നു, ബട്ട് RT നമുക്ക് ചെയ്യാൻ പറ്റില്ല. RT പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് കോൺട്രാക്ട് കൊടുക്കണം. റേഡിയോഗ്രാഫിയാണ്. റേഡിയോഗ്രാഫി ചെയ്യണമെങ്കിൽ റേഡിയേഷൻ വരും. അപ്പോൾ ഒരുപാട് സേഫ്റ്റി മെഷേഴ്സ് എടുക്കേണ്ടി വരും. അപ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് നമുക്ക് തന്നില്ല. പെനട്രന്റ് അധികം ബുദ്ധിമുട്ടിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ അമേരിക്കൻ വെൽഡിംഗ് സൊസൈറ്റി നമുക്ക് വലിയ സൊസൈറ്റി ഉണ്ട്. നമുക്ക് ASME എന്ന് പറഞ്ഞിട്ട് ഒരു അസോസിയേഷൻ, അമേരിക്കൻ സൊസൈറ്റി മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്. അവർക്കൊരു ചാനലുകളൊക്കെ ഉണ്ട്. നമ്മുടെ കോളേജിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. നമുക്ക് അതിൻ്റെ ഒരുപാട് ചാനലുകൾ നമുക്ക് വായിക്കാൻ കിട്ടും. അതായത് ചാനലുകൾ എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ആയി നടക്കുന്ന റിസർച്ച് വർക്കുകളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അത് നോക്കിയാൽ നമുക്ക് ഫൈനൽ ഇയർ പ്രൊജക്ട് ചെയ്യാൻ പറ്റാവുന്ന ഏതെങ്കിലും ഒരു വർക്ക്, എല്ലാം നമുക്ക് സൂട്ടബിൾ ആയിട്ടില്ല. നമുക്ക് ഇൻട്രസ്റ്റ്ഫുൾ ഏരിയ, വെൽഡിങ് നമുക്ക് ഇൻട്രസ്റ്റ്ഫുൾ ഏരിയ ആണ്. അപ്പോൾ വെൽഡിങ്ങിൽ ലേറ്റസ്റ്റ് ആയിട്ട് എന്തൊക്കെ വർക്കുകൾ നടക്കുന്നതെങ്കിൽ ഇപ്പോൾ 2020, 19, 18 നടക്കുന്ന ജേണലുകൾ വായിച്ചു നോക്കിയാൽ മതി. അപ്പോൾ വെൽഡിങ് റിലേറ്റഡ് ആയിട്ട് വെൽഡിങ്ങിൽ തന്നെ ഒരുപാട് ടൈപ്പ് വെൽഡിങ്ങുകൾ ഉണ്ടല്ലോ. അതിൽ തന്നെ റെസിസ്റ്റൻസ് വെൽഡിങ് അല്ലെങ്കിൽ എന്തെങ്കിലും NDT വെൽഡിങ്, അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വർക്കുകൾ. അപ്പൊ അതിൽ നമുക്ക് 10,000-ഓളം ജേണൽസ് നമുക്ക് വായിക്കാൻ പറ്റും. അതിൽ നമ്മൾ ചെറുതാക്കി നമ്മുടെ ഏരിയയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു 10 ജേണൽ നമ്മൾ വായിച്ചാൽ നമുക്ക് ഫൈനൽ ഇയർ പ്രോജക്റ്റ് ചെയ്യാൻ ഒരു ഐഡിയ കിട്ടും. ഇങ്ങനെ ഐഡിയ കിട്ടാം. ഈ കുറെ ജേണലുകൾ വായിക്കുമ്പോൾ അവർ ലേറ്റസ്റ്റ് ആയി ചെയ്ത വർക്കുകൾ നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഇപ്പോൾ വണ്ടികളിലൊക്കെ തന്നെ കുറെ ടെക്നോളജികൾ വരുന്നുണ്ട്. സ്മാർട്ട് സ്റ്റാർട്ട്, സ്മാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട്, അതേപോലെ തന്നെ CRTA, പല ടൈപ്പ് ടെക്നോളജികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്കും തോന്നാം ഇങ്ങനൊരു ടെക്നോളജി ഇംപ്ലിമെന്റ് ചെയ്ത് എങ്ങനെ ഇരിക്കും. അപ്പൊ അങ്ങനെ നമുക്കൊരു ഐഡിയ വരണമെങ്കിൽ
നമ്മൾ ഇതേപോലെ കുറെ ജേണലുകൾ വായിച്ചു നോക്കണം. കുറെ ജേണലുകൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു ഐഡിയ തോന്നും, ഓ ഇവര് ഈ മോഡലിലാണ് എക്സ്പെരിമെന്റ് ചെയ്തത്, നമുക്ക് വേറൊരു മോഡൽ ചെയ്താൽ ചിലപ്പോൾ വേറെ ഔട്ട്പുട്ട് കിട്ടുമായിരുന്നു, അങ്ങനെ നമുക്കൊരു ഐഡിയ തോന്നും. നമുക്ക് തോന്നുന്ന ഐഡിയാസ് എല്ലാതും എന്താ വിജയിക്കണമെങ്കിൽ അത് നിർബന്ധമില്ല. അപ്പൊ പ്രൊജക്ട് ചെയ്തുമ്പോൾ പ്രൊജക്ടിന് എപ്പോഴും ഒരു പോസിറ്റീവ് ഔട്ട്പുട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരുപാട് എക്സ്പീരിയൻസ് ഫെയിൽ ആയതിനു ശേഷം ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കുറെ ജേണലുകൾ വായിക്കുമ്പോൾ നമ്മൾ അതിന്റെ ബേസ് പറയും, ഇന്ന ആൾക്കാർ ഇന്ന എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ബേസിലാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഫൈനൽ ഇയർ പ്രോജക്റ്റിലേക്ക് വരാം. നമ്മൾ ടോപ്പിക്കിൽ നിന്ന് ഒരുപാട് വിട്ടുപോയി. അപ്പൊ മെയിൻ 3 ടൈപ്പ് ഇൻസ്പെക്ഷൻ ആണ്. വിഷ്വൽ, നോൺ ഡിസ്ട്രക്റ്റീവ് ആൻഡ് ഡിസ്ട്രക്റ്റീവ് ഇൻസ്പെക്ഷൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നോൺ ഡിസ്ട്രക്റ്റീവ് ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ആ ഒബ്ജക്റ്റിന് ഡാമേജ് വരുത്തില്ല. നമ്മൾ ഒരിക്കലും ആ ഒബ്ജക്റ്റിന് ഡാമേജ് വരുത്തില്ല. അപ്പൊ അതിന്റെ എക്സാമ്പിൾസ് ആണ് ഡൈ പെനട്രന്റ് ടെസ്റ്റ്. ഓക്കെ, അപ്പോൾ അതിലത്തെ ഡൈ പെനട്രന്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 3 ലെയർ ഇതാണ് നമ്മുടെ വെൽഡ് ജോയിന്റ്, നമുക്ക് ഇൻസ്പെക്ഷൻ ചെയ്യാനുള്ള വെൽഡ് ജോയിന്റ്. അപ്പോൾ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ക്രാക്ക് ആണെങ്കിൽ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ഹോൾ ഒക്കെ ആയിരിക്കും നമുക്ക് ഇവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് നേക്കഡ് ആയി വെച്ച് നമുക്കത് കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഹോളുകളായിരിക്കും. അപ്പൊ അതൊക്കെ നമുക്കാണ് വിഷ്വൽ ഇൻസ്പെക്ഷനിലൂടെ നമുക്ക് ഇൻസ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ആദ്യം പെനട്രൻസ്, ഒരു കളേർഡ് ലിക്വിഡ്, അതാണ് നമ്മൾ പെനട്രന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. പെനട്രന്റ് എന്ന് പറയുന്നത് ഒരു കളേർഡ് ലിക്വിഡ് ആണ്. പെനട്രന്റ് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യും. ആദ്യം നമ്മൾ എവിടെയാണോ ഇൻസ്പെക്ട് ചെയ്യേണ്ടത് അവിടെ നമ്മൾ പെനട്രന്റ് അപ്ലൈ ചെയ്യും. ഓക്കെ, അപ്പോൾ അതിനുശേഷം എക്സസ് ആയിട്ടുള്ള പെനട്രന്റ് റിമൂവ് ചെയ്യും. ചില ആൾക്കാർ ഈ പെനട്രന്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലീനർ കൂടി യൂസ് ചെയ്യാറുണ്ട്. ക്ലീനർ ഡയറക്റ്റിലേക്ക് സ്പ്രേ ചെയ്യല്ല, ക്ലീനർ ഒരു കോട്ടൺ ക്ലോത്തിൽ സ്പ്രേ ചെയ്തിട്ട് ആ ക്ലോത്ത് വെച്ചിട്ട് വൈപ്പ് ഓഫ് ചെയ്യും. ഓക്കെ, നമ്മൾ അതൊന്ന് ഫുള്ള് തുടച്ച് റിമൂവ് ചെയ്യും. അപ്പോൾ എവിടെയെങ്കിലും ചെറിയ ക്രാക്കോ ചെറിയ ഹോളുകളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഡൈ ഇറങ്ങിത്തിരിക്കുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം നമ്മൾ ഡെവലപ്പർ എന്ന് പറഞ്ഞ അടുത്ത സ്പ്രേ അല്ലെങ്കിൽ അടുത്ത പെയിന്റ് നമ്മൾ അപ്ലൈ ചെയ്യും. ഡെവലപ്പറിന്റെ നോർമലി അത് വൈറ്റ് കളർ ആയിരിക്കും. ഡെവലപ്പർ നോർമലി അത് വൈറ്റ് കളറിൽ, പെനട്രന്റ് പിങ്ക് കളറിൽ അല്ലെങ്കിൽ റെഡ് കളറിലൊക്കെ വരാറുണ്ട്. ഡെവലപ്പർ എല്ലായ്പ്പോഴും നമ്മൾ വൈറ്റ് കളർ ആയിരിക്കും. അപ്പൊ ഇതിന് മുകളിൽ ഒരു വൈറ്റ് കളർ കോട്ടിങ് കൊടുക്കുമ്പോൾ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു ഹോളില് വേറെ കളർ ഉണ്ടെങ്കിൽ കളർ കുറേശ്ശെ അബ്സോർബ് ചെയ്തിട്ട് എവിടെയാണ് ഡിഫക്റ്റ് വരുന്നത് അവിടെ നമുക്ക് പെട്ടെന്ന് ഐഡന്റിറ്റി ആ മോഡലില് കളർ ചേഞ്ച് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഈ കളർ ചേഞ്ച് വരുന്ന പോർഷൻസ് എല്ലാം നമ്മൾ ഒരു ഷോപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ വീണ്ടും ഗ്രൈൻഡ് ചെയ്തിട്ട് റീവെൽഡിന് വർക്ക് ഓർഡർ കൊടുക്കും. ഓക്കെ, അതാണ് ഒരു ഡൈ പെനട്രന്റ് ടെസ്റ്റ് എന്നുള്ള ഇതിൽ നമുക്ക് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നതാണ് മാഗ്നറ്റിക് പാർട്ടിക്കിൾ ടെസ്റ്റ്. അപ്പോൾ മാഗ്നറ്റിക് പാർട്ടിക്കിൾ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ തന്നെ ഒരു വെൽഡ് ജോയിന്റ് ഉണ്ട്, ഇന്റേണൽ ക്രാക്കുകളാണ് നമുക്ക് മാഗ്നറ്റിക് പാർട്ടിക്കിൾസ് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. മാഗ്നറ്റിക് പാർട്ടിക്കിൾ ടെസ്റ്റ് നമുക്ക് ഒരു പൗഡറാണ്, ഫെറോമാഗ്നറ്റിക് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള പൗഡർ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ പൗഡർ എവിടെയാണോ ഇൻസ്പെക്ട് ചെയ്യുന്നത് അതിന്റെ മേലെ നമ്മൾ പൗഡർ വെച്ച് സ്പ്രേ ചെയ്യും. മറ്റേ പൗഡർ ആണ് സ്പ്രേ ചെയ്യും. അപ്പോൾ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്ന ചെറിയ സ്മോൾ ഗ്രാനുൾസ് ആയിരിക്കും ആ പൗഡർ ഉണ്ടാവുക. ദെൻ നമ്മൾ ആ വർക്ക് പീസിനെ മാഗ്നറ്റൈസ് ചെയ്യും. അപ്പൊ മാഗ്നറ്റൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ട വെൽഡ് ജോയിന്റ് മാഗ്നറ്റൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ മാഗ്നറ്റിക് പാർട്ടിക്കിൾ ടെസ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മൾ ഇട്ട ആ മാഗ്നറ്റിക് പാർട്ടിക്കിൾസ് നോർമലി സ്ട്രെയിറ്റ് ആയിട്ട് നോർത്ത് പോളിന്റെയും സൗത്ത് പോളിന്റെയും ഇടയിൽ അലൈൻ ചെയ്ത് വരുന്നതാണ്. മിക്കവാറും നമ്മളൊരു ഇലക്ട്രിക് മാഗ്നറ്റിക് ഫീൽഡ് ആണ്, ഹാൻഡ് ഓപ്പറേറ്റഡ് ആണ്. ഏകദേശം ഈ ഷേപ്പിലൊക്കെ നിങ്ങൾ വെറുതെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ മതി. അവിടെ നമുക്ക് പിടിക്കാവുന്ന മോഡലിലായിരിക്കും നമുക്ക് അതിന്റെ സ്ട്രക്ചർ ഉണ്ടായിരിക്കാം. അത് ഏതാണോ പീസ് വെക്കുന്നത് അതിന്റെ മുകളിൽ നമ്മൾ ഫിക്സ് ചെയ്യും. ഇത് നോർത്ത് പോളും ഇത് സൗത്ത് പോളും വരുന്ന മോഡൽ ഫിക്സ് ചെയ്യുമ്പോൾ ഇതിന്റെ ഇടയിലുള്ള പോർഷൻസ് വേണം ശരിക്കും പ്രോപ്പറായിട്ട് അലൈൻ ചെയ്യുന്നത്. വീഡിയോ ബ്രേക്ക് ഒന്നും വന്നിട്ടില്ല. അപ്പോ ഈ മാഗ്നറ്റിക് പാർട്ടിക്കിൾസ് ചെറിയ പൗഡർ പോലെ ഇട്ടതിനു ശേഷം നമ്മൾ ഈ പോളുകളിൽ മാഗ്നറ്റിക് ഫീൽഡ് അപ്ലൈ ചെയ്യും. അപ്പോൾ ഡിഫക്റ്റ് ഒന്നും ഇല്ലെങ്കിൽ ഇത് സ്ട്രെയിറ്റ് ആയിട്ടാണ് താഴെ ഫിഗർ പോലെ സ്ട്രെയിറ്റ് ആയിട്ടാണ് നമ്മുടെ ആ പൗഡർ അലൈൻ ചെയ്ത് വരിക. ഓക്കെ, കറക്റ്റ് ആയിട്ട് പെട്ടെന്ന് ഈ നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ ഈ മണ്ണിന്റെ ഉള്ളിൽ നിന്ന് മാഗ്നറ്റിക് പൗഡർ മാഗ്നറ്റ് വെച്ചിട്ട് എടുക്കാറില്ലേ, എന്നിട്ട് ഒരു പേപ്പറിന്റെ മുകളിൽ വെച്ചിട്ട് ആക്കാറില്ലേ, അതേപോലെ തന്നെ മാഗ്നറ്റിക് ഫീൽഡ് സ്ട്രെയിറ്റ് ആയിട്ട് അലൈൻ ചെയ്യും.
എവിടെയെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ഡിഫക്റ്റ് ഉള്ള പോർഷൻ അവിടെ ഒരു കർവ്ഡ് പോർഷൻ പോലെ അത് നമുക്ക് അലൈൻ ചെയ്യും. ആ കർവിന്റെ സൈസും റേഡിയസും വെച്ചിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് എത്ര ഡെപ്തിലാണ് ഡിഫക്റ്റിന്റെ ലെങ്ത് ഒക്കെയാണ് വെച്ചിട്ടാണ് നമുക്ക് സ്പെസിഫൈ ചെയ്യാൻ പറ്റും. അതാണ് ഒരു മാഗ്നറ്റിക് പാർട്ടിക്കിൾ ടെസ്റ്റ് കൊണ്ട് നമുക്ക് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് അൾട്രാസോണിക് ആൻഡ് റേഡിയോഗ്രാഫിക് ടെസ്റ്റിംഗ് ആണ്. അൾട്രാസോണിക് എന്ന് പറയുന്നത് നമ്മളൊരു സൗണ്ട് വേവ്സ് വെച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റിംഗ് നടത്തുന്നത്. നോർമലി അൾട്രാസോണിക് എന്നുള്ള റേഞ്ച് വരുന്നത് മോർ ദാൻ 20 കിലോ ഹെർട്സ്, അല്ലെങ്കിൽ 20,000 ഹെർട്സിനെക്കാളും കൂടുതലുള്ള സൗണ്ട് വേവ്സ് ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. സൗണ്ട് വേവ്സ് വെച്ചിട്ട് ഒരു സ്പെസിമെൻ നമ്മളുടെ അടുത്ത പേജിൽ അതിന്റെ ഫിഗർ ഉണ്ട്. ഇതാണ് നമ്മുടെ അൾട്രാസോണിക്കിന്റെ പ്രോബ്. ഈ പ്രോബിലാണ് ഈ സൗണ്ട് വേവ്സ് ജനറേറ്റ് ചെയ്യുന്നത്. ഇത് പുറത്തൊരു നമ്മളൊരു ഇലക്ട്രോണിക് മീറ്ററിലേക്ക് അല്ലെങ്കിൽ ഡിസ്പ്ലേ വരുന്ന അതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ നിന്ന് അൾട്രാസോണിക് വേവ്സ് പ്രൊഡ്യൂസ് ചെയ്യും. നോർമലി ഇത് ഈ എൻഡ് വരെ പോയിട്ട് തിരിച്ചു വരുന്നതാണ്. അപ്പോൾ നോർമൽ ഉണ്ടാകുന്ന ക്രാക്കുകൾ ഇത്രയും സൈസ് ഉള്ളതായിരിക്കും. ബാക്ക് സർഫസ് സിഗ്നൽ എന്ന് പറയുന്നത്. സപ്പോസ് ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും ഒരു ക്രാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസ്കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന എക്കോന്റെ സൈസ് സ്മോളർ ആയിരിക്കും. ഓക്കെ, അപ്പൊ അതിന് ഇൻ ബിറ്റ്വീൻ എവിടുന്നോ അത് റിഫ്ലക്ട് ചെയ്ത് തന്നു. അപ്പൊ നമുക്ക് കിട്ടിയ എക്കോന്റെ സൈസ് സ്മോളർ ആയിരുന്നു. അപ്പൊ ഈ പൊസിഷനും ഇതിന്റെ ഈ പൊസിഷൻ അതിന്റെ സൈസ് എത്ര ലെങ്ത്തിൽ നമുക്ക് കിട്ടുന്നത് അതെല്ലാം വെച്ചിട്ട് നമുക്ക് ഒരു അൾട്രാസോണിക് ടെസ്റ്റിംഗ് വെച്ചിട്ട് ആ ഡിഫക്റ്റിന്റെ ലെങ്ത്, പൊസിഷൻ, സൈസ് എല്ലാം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് അൾട്രാസോണിക് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് സൗണ്ട് വേവ്സ് ആണ്, ഹാവിംഗ് എ ഫ്രീക്വൻസി ഓഫ് മോർ ദാൻ 20K ഹെർട്സ്. ഓക്കെ, 20 കിലോ ഹെർട്സിനായി കൂടുതലുള്ള സൗണ്ട് വേവ്സ് ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി റേഡിയോഗ്രാഫിക് ടെസ്റ്റ്. റേഡിയോഗ്രാഫിക് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എന്തെങ്കിലും നിങ്ങളുടെ അദ്ദേഹത്തെ കൈ ഒടിഞ്ഞിട്ട് എക്സ്റേ എടുക്കുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് റേഡിയോഗ്രാഫിക് ടെസ്റ്റ്. ഒരു എക്സ്റേ എടുക്കുന്ന പോലെ തന്നെ നമ്മള് ആദ്യം നമ്മുടെ കൈയോ കാലോ എന്തിനും എക്സ്റേ അയക്കുന്നു, ആ ഒബ്ജക്റ്റ് ഇവിടെ വയ്ക്കും, താഴെ എക്സ്റേ ഫിലിം വയ്ക്കും, തുടർന്ന് സോഴ്സ് എക്സ്റേസ് പറയും. അപ്പൊ ഇതില് എക്സ്റേസിന് പകരം അയനൈസിംഗ് അല്ല നോൺ അയനൈസിംഗ് ആയിട്ടുള്ള റേഡിയേഷൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോ എല്ല് പൊട്ടുന്നൊക്കെ മനസ്സിലാക്കാം. നോർമലി എല്ലാണെങ്കിൽ ആ പോർഷനിൽ നമുക്കൊരു വൈറ്റ് കളറാണ് എല്ലിന്റെ പോർഷൻ കാണാറ്. ഓക്കെ, അപ്പൊ ഇൻബിറ്റ്വീൻ ക്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബ്ലാക്ക് സ്പോട്ട് പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ വെൽഡ് പ്രോപ്പർ മെറ്റീരിയൽ ഉള്ളവർക്കെല്ലാം ഒരു ബ്രൈറ്റർ അല്ലെങ്കിൽ വൈറ്റ് ഏരിയ നമുക്ക് കാണാൻ പറ്റും. എന്തെങ്കിലും ക്രാക്ക് ഒക്കെ ഉള്ളവർക്ക്, അതായത് ഇവിടുന്ന് റേഡിയേഷൻസ് വരുമ്പോൾ മറ്റുള്ളവർക്കെല്ലാം കൂടുതൽ അബ്സോർപ്ഷൻ വന്നു. അപ്പൊ അവിടുന്ന് എക്സ്റേസ് വന്നില്ല. അപ്പൊ എത്ര വരാത്ത റീജിയനിലൊക്കെ നമുക്ക് വൈറ്റ് ഏരിയ വന്നു. അപ്പൊ എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ഹോളോ പോർഷനോ അല്ലെങ്കിൽ പോറോസിറ്റി ഉണ്ടെങ്കിൽ അതിലൂടെ റേസ് കടന്നു വരുമ്പോൾ അവിടെ അബ്സോർപ്ഷന്റെ അളവ് കുറവായിരിക്കും. കുറച്ച് മെറ്റലിലൂടെയാണ് റേസ് പാസ് ചെയ്യുന്നത്. അപ്പോ അബ്സോർപ്ഷൻ കുറവായിരിക്കും. കൂടുതൽ റേസ് ഈ എക്സ്റേ ഫിലിമിൽ വന്നിട്ട് ഹിറ്റ് ചെയ്യും. അപ്പൊ ഈ ഹിറ്റ് ചെയ്യുന്നവർക്കെല്ലാം കമ്പയർ ടു അതർ പോർഷൻ എമൗണ്ട് ഓഫ് എക്സ്റേ ഹിറ്റിന് കൂടുതലായിരിക്കും. അവിടെ നമുക്കൊരു ഗ്രേ ഏരിയ കിട്ടും. അപ്പൊ ബ്ലാക്ക് ഏരിയ എന്താണ്? ബ്ലാക്ക് ഏരിയ ഒരു മെറ്റൽ ഇല്ലാത്തവർക്ക് ഡയറക്റ്റ് റേഡിയേഷൻസ് വന്നിരിക്കുന്നവർക്ക് ബ്ലാക്ക് ഏരിയ ആയിരിക്കും. അതായത് അവിടെ മെറ്റൽ ഇല്ല, മെറ്റൽ ഇല്ലാത്തവർക്ക് നമുക്കൊരു ബ്ലാക്ക് ഏരിയ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ നമുക്കൊരു റേഡിയേഷൻ ബേസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് നമുക്കൊരു ഡിഫക്റ്റ് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഇത്രയാണ് നമുക്ക് നോൺ ഡിസ്ട്രക്റ്റീവ് മെത്തേഡ്സ് ഓഫ് ടെസ്റ്റിംഗ് വെൽഡഡ് ജോയിന്റ്സ്. അപ്പോൾ നോൺ ഡിസ്ട്രക്റ്റീവ് മെത്തേഡ്സ് ഓഫ് ടെസ്റ്റിംഗ് വെൽഡഡ് ജോയിന്റ്സ്. ഇതിന്റെ രണ്ടിന്റെയും നമുക്കുള്ള ഫിഗർ വരച്ചേക്കാം. അൾട്രാസോണിക് ടെസ്റ്റിംഗും റേഡിയോഗ്രാഫിക് ടെസ്റ്റിംഗും. രണ്ടും ദിവസം നമ്മൾ കഴിഞ്ഞ എടുക്കുമ്പോൾ ഓൾറെഡി പറഞ്ഞതാണ്. അൾട്രാസോണിക് റേഡിയോഗ്രാഫിക്കും ജസ്റ്റ് ഒന്ന് റഫായിട്ടൊന്ന് ഫിഗർ വരച്ചോ. അൾട്രാസോണിക് ടെസ്റ്റിംഗ് ആൻഡ് റേഡിയോഗ്രാഫിക് ടെസ്റ്റിംഗ്. നമ്മൾ ഒബ്ജക്റ്റിനെ ഡിസ്ട്രോയ് ചെയ്തിട്ടാണ് നമ്മൾ ടെസ്റ്റിംഗ് നടത്തുന്നത്. അപ്പോൾ ഒബ്ജക്റ്റ് ഒരിക്കലും നമുക്ക് ഈ വെൽഡ് ജോയിന്റ് പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വെൽഡ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ്. അപ്പോ ഇത് നോർമലി ചെയ്യാതെ ഒരു റാൻഡം സാമ്പിളിങ് നമ്മൾ ചെയ്ത വർക്ക് ടെസ്റ്റ് ചെയ്യുമല്ലോ. ഒരു വെൽഡർ അയാൾ നല്ല ക്വാളിറ്റി വെൽഡാണോ അടിക്കുന്നത് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ അയാൾ അടിക്കുന്ന 10 വെൽഡില് ഒരു വെൽഡ് ടെസ്റ്റ് ചെയ്തു. അപ്പൊ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അയാൾ അടിക്കുന്ന വെൽഡ് ക്വാളിറ്റി വെൽഡാണോ ചെക്ക് ചെയ്യാം. അതേപോലെ ഏതെങ്കിലും ഒരു ഓട്ടോമാറ്റിക് വെൽഡിംഗ് മെഷീൻ അടിക്കുന്ന വെൽഡ് ടെസ്റ്റ് ആണോ ചെക്ക് ചെയ്യാം. അത് നമുക്ക് ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ് മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അതിന് 1-2 ടെസ്റ്റിംഗ് മെത്തേഡുകളുണ്ട്. ആദ്യത്തെ വരുന്നത് ടെൻഷൻ ഓർ ഷിയർ ഓഫ് ദ വെൽഡ് സെഗ്മെന്റ്. ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ
മേലെ ഒരു പ്ലേറ്റിന് മേലെ ഒരു ചെറിയ പ്ലേറ്റ് വെച്ചു, രണ്ട് സൈഡിൽ കൂടി ഓവർലാപ്പ് ചെയ്തിട്ട് ലാപ്പ് വെള്ളം അടിച്ചു. ഇത് ലോഡ് അപ്ലൈ ആണ്. ഇതിൽ എയറോ മാറ്റി കുറച്ച് വരുന്നുണ്ട്, ഒരു എയറോ ഇവിടെ ഉണ്ടാവും. ടോപ്പ് പ്ലേറ്റും ബോട്ടം ഓക്കെ കറക്റ്റ് തെറ്റിപ്പോയത്. ഇവിടെ രണ്ട് പ്ലേറ്റ് ഉണ്ട്. അപ്പൊ ടെൻഷൻ ടെസ്റ്റ്, ഷിയർ ടെസ്റ്റ്. അപ്പൊ ഇതില് ടെൻഷൻ ടെസ്റ്റ് വരുന്നത്, അതായത് വെൽഡ് എലമെന്റ് സബ്ജക്ട് ടു ടെൻസൈൽ ഫോഴ്സ്. ഇതെന്താ ഷിയർ ആയിട്ട് ചെയ്യാം. ഇപ്പൊ താഴത്തെ പ്ലേറ്റ് സിംഗിൾ പ്ലേറ്റ് ആണ് വിചാരിച്ചു. ഫോർ എക്സാമ്പിൾ ഇങ്ങനെ ഒരു പ്ലേറ്റ് ഉണ്ട്, ഇങ്ങനെ ഒരു പ്ലേറ്റ് ഉണ്ട്. ഈ സൈഡിൽ നമ്മൾ വെൽഡ് ചെയ്തേക്കണം. ഇത് നമുക്ക് SML മെഷീൻ ഡിസൈൻ എന്ന സബ്ജക്റ്റിൽ ഇതിന്റെ പ്രോബ്ലംസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഫോഴ്സ് അപ്ലൈ ആണ്. ഇങ്ങനെ ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്താൽ ഇതിന്റെ വെൽഡ് ജോയിന്റിന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഷിയർ ഫോഴ്സ് ആയിരിക്കും. അപ്പൊ അലോങ് ദ വെൽഡ് ഡയറക്ഷൻ നമുക്ക് ഷിയർ വന്നാലാണ് ഈ വെൽഡ് ജോയിന്റ് ഫെയിലിയർ ആവാം. ഇതിലെങ്ങനെയല്ല, ഇതില് രണ്ട് വെൽഡ് ജോയിന്റ് തമ്മിൽ വേറെ പ്ലേറ്റ് വെച്ചിട്ട് ആ പ്ലേറ്റിൽ തന്നെ വെൽഡ് ചെയ്തിരുന്നത്. അപ്പൊ ഇതിന്റെ മിക്കവാറും ബ്രേക്കിംഗ് വരുന്നത് ഈ പോർഷനിലായിരിക്കും. ഈ പോർഷനിൽ ബ്രേക്കിംഗ് വന്നാലും നമുക്ക് ടെൻസൈൽ ഷിയർ ഫെയിലിയർ ടെൻസൈൽ ഫെയിലിയർ രണ്ടും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതില് ടെൻഷൻ ടെസ്റ്റും ഉണ്ട്, ഷിയർ ടെസ്റ്റും ഉണ്ട്. രണ്ടാമത്തെ ടെസ്റ്റ് ആണ് ഫില്ലറ്റ് ബ്രേക്ക് ടെസ്റ്റ്. ഇപ്പൊ ഫില്ലറ്റ് വെൽഡ് എന്താ പറയുന്നത്? ഫില്ലറ്റ് വെൽഡ് എന്താ, ഒരു ബട്ട് വെൽഡ് ഉണ്ട്, ഫില്ലറ്റ് വെൽഡ് ഉണ്ട്, കുറെ ടൈപ്പ് വെൽഡുകളുണ്ടല്ലോ. ഇതൊരു ഫില്ലറ്റ് വെൽഡ്, ഫില്ലറ്റ് വെൽഡ്, ഫില്ലറ്റ് വെൽഡ്. ഇങ്ങനെ ഒരു ഇതൊരു ഫില്ലറ്റ് വെൽഡ് ആണ്. ഈ ഫില്ലറ്റിനെ ബ്രേക്ക് ചെയ്യുന്ന വെൽഡ്. അപ്പൊ ആദ്യം ഇതിനെ ഒരു തിരിച്ചു വെച്ചു, വെൽഡ് വരുന്ന മോഡൽ അപ്വേർഡായിട്ട് ഫോഴ്സ് അപ്ലൈ ചെയ്തു. ഇവിടെ സർഫസ് വരുന്ന മോഡൽ വെച്ചിട്ടാണ് ഇത് തിരിച്ചു ചെയ്യുന്നത്. ഇനി ഇങ്ങനെയാണ് ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത്. ഫില്ലറ്റ് ബ്രേക്ക് ടെസ്റ്റ്. ഇതിന്റെ പേരുകൾ ഓർത്തിരിക്കാം. മെക്കാനിക്കൽ ടെസ്റ്റ്, ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റ് കൊണ്ട് ഹെഡിങ് ചെയ്ത പേരിൽ എഴുതിക്കാം. ടെൻഷൻ ഓർ ഷിയർ ടെസ്റ്റ് ഓഫ് ആർക്ക് വെൽഡ്. ടെൻഷനും വരാം, ഷിയർ ടെസ്റ്റ് രണ്ടും നമ്മൾ ചെയ്യാറുണ്ട്. ഷിയർ ടെസ്റ്റും ചെയ്യാറുണ്ട്, ടെൻഷൻ ടെസ്റ്റും ചെയ്യാറുണ്ട്. രണ്ടാമത്തെ ടെസ്റ്റ് ആണ് ഫില്ലറ്റ് ബ്രേക്ക് ടെസ്റ്റ്, ഫില്ലറ്റ് ബ്രേക്ക് ടെസ്റ്റ്. മൂന്നാമത്തെ ടെസ്റ്റ് ആണ് ടെൻഷൻ ഓർ ഷിയർ ടെസ്റ്റ് ഓഫ് സ്പോട്ട് വെൽഡ്. ഇപ്പൊ സ്പോട്ട് വെൽഡ് ജസ്റ്റ് ഒരു സ്പോട്ടിൽ വെൽഡ് ചെയ്യുന്നതിനാണ് നമ്മള് സ്പോട്ട് വെൽഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ രണ്ട് പ്ലേറ്റുകൾ നമ്മൾ ഒരു സ്പോട്ടിൽ മാത്രമേ വെൽഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഈ വെൽഡിൽ നമ്മൾ ടെൻഷൻ ടെസ്റ്റും ഷിയർ ടെസ്റ്റും ചെയ്യാറുണ്ട്. ഓക്കെ, ലാസ്റ്റ് ആണ് ഫീൽ ടെസ്റ്റ് ഓഫ് ദ സ്പോട്ട് വെൽഡ്. ഫീൽ ചെയ്ത് ബെൻഡ് ചെയ്തിട്ട് ഇവിടുന്ന് വളച്ച് ബാക്കിലേക്ക് ബെൻഡ് ചെയ്തിട്ടുള്ള ഫീൽ ടെസ്റ്റ് ഓഫ് സ്പോട്ട് വെൽഡ്. ഇതെല്ലാം ഒരു ഡിസ്ട്രക്റ്റീവ് ടൈപ്പ് ടെസ്റ്റിംഗ് ആണ്. ഒരിക്കലും നമുക്ക് ഡിസ്ട്രക്റ്റീവ് ടൈപ്പ് ടെസ്റ്റിംഗുകൾ മാത്രം 5 മാർക്സിന് ചോദിക്കാറില്ല. നമ്മുടെ വെൽഡിംഗ് എന്ന സബ്ജക്ട് ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് അവിടെ ടെസ്റ്റ് ഓഫ് വെൽഡ് ജോയിൻസ് എന്ന് പറയുന്നത് 5 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് നോൺ ഡിസ്ട്രക്റ്റീവും ഡിസ്ട്രക്റ്റീവും കൂടി കമ്പൈൻ ചെയ്തിട്ട് 7 മാർക്സിനൊക്കെ എഴുതാൻ, ചിലപ്പോൾ അത് 14 മാർക്സിന് വരെ എഴുതാനുള്ള കണ്ടന്റ് ഇതിലുണ്ട്. ഓക്കെ, നമുക്ക് നോൺ ഡിസ്ട്രക്റ്റീവും ഡിസ്ട്രക്റ്റീവും ഒക്കെ ഫിഗർ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ 14 മാർക്സ് ഇതിന്റെ 5 മാർക്സിന് എഴുതാതെ നമുക്ക് ഈ ഫിഗർ വെച്ചിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോ മെക്കാനിക്കൽ ടെസ്റ്റുകൾ, അതുപോലെ തന്നെ ടെൻഷൻ ടെസ്റ്റുകൾ. അപ്പൊ ഇതിന്റെ ഫിഗർ വേണ്ട, അതിന്റെ ഫിഗർ വേണ്ട, നമുക്ക് ആവശ്യമില്ല. പക്ഷെ ആ പേരുകളൊന്നും എഴുതിക്കാം. ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റുകൾ, ടെൻഷൻ ആൻഡ് ഷിയർ ടെസ്റ്റ്, ഫില്ലറ്റ് ബ്രേക്ക് ടെസ്റ്റ്, ടെൻഷൻ ടെസ്റ്റ് ഓഫ് സ്പോട്ട് വെൽഡ്, ഫീൽ ടെസ്റ്റ് ഓഫ് സ്പോട്ട് വെൽഡ്. ഇത്രയാണ് നമുക്ക് ഡിസ്ട്രക്റ്റീവ് ആൻഡ് നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ് ഓഫ് വെൽഡഡ് ജോയിന്റ്സ് പഠിക്കാറുള്ളത്. അതിന് 3 ടൈപ്പ് വരുന്നത്. ഒന്ന് വിഷ്വൽ, നമുക്കൊരു വെൽഡ് കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റണം വെദർ ഇറ്റ്സ് ഗുഡ് വെൽഡ് ഓർ ബാഡ് വെൽഡ് നമുക്ക് പറയാൻ പറ്റണം. രണ്ടാമത്തെ നോൺ ഡിസ്ട്രക്റ്റീവ് NDT, നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ്. മൂന്നാമത്തെ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ്. ഓക്കെ, അപ്പോൾ വിഷ്വൽ എന്തൊക്കെയാണ്? വിഷ്വൽ നമ്മുടെ വെൽഡിന്റെ പ്രൊഫൈൽ നോക്കും. ഓവർലാപ്പ് ഉണ്ടോ, അണ്ടർകട്ട് ഉണ്ടോ, കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ കറക്റ്റ് റൂട്ട് പെനട്രേഷൻ ഉണ്ടോ, കാര്യങ്ങളെല്ലാം നമുക്ക് വിഷ്വലി ഇൻസ്പെക്ട് ചെയ്യാൻ പറ്റണം. പിന്നെ NDT, നോൺ ഡിസ്ട്രക്റ്റീവ് കുറെ ടൈപ്പ് ഉണ്ട്. പെനട്രേഷൻ ഉണ്ട്, അതേപോലെ തന്നെ റേഡിയോഗ്രാഫി ഉണ്ട്, അൾട്രാസോണിക് ഉണ്ട്. അങ്ങനെ കുറെ ടൈപ്പ് ടെസ്റ്റുകൾ നമുക്ക് ചെയ്യുന്നുണ്ട്. ഡിസ്ട്രക്റ്റീവ് ഒന്ന് നോക്കി വയ്ക്കാം. ടെൻഷൻ ഓഫ് ഷിയർ ടെസ്റ്റ്, ഫില്ലറ്റ് ബ്രേക്ക് ടെസ്റ്റ്, ടെൻഷൻ ആൻഡ് ഷിയർ ടെസ്റ്റ് ഓഫ് സ്പോട്ട് വെൽഡ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെക്കാനിക്കൽ ടെസ്റ്റിംഗിൽ നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് പഠിക്കുന്നത് മെറ്റലർജിക്കൽ ടെസ്റ്റുകളാണ്. മെറ്റലർജിക്കൽ ടെസ്റ്റ് ഒരു ഒബ്ജക്റ്റ് എടുത്തിട്ട്, മെറ്റലർജിക്കൽ ടെസ്റ്റുകൾ എന്ന് പറയുന്നത് മൈക്രോസ്കോപ്പിക് ലെവലിലെ ടെസ്റ്റുകളാണ്. മെറ്റലർജിക്കൽ ടെസ്റ്റ് ഇൻവോൾവ് ദ പ്രിപ്പറേഷൻ ഓഫ് മെറ്റലർജിക്കൽ സ്പെസിമെൻസ് ഓഫ് ദ വെൽഡ് ടു എക്സാമിൻ സച്ച് ഫീച്ചേഴ്സ് ഓഫ് മെറ്റാലിക് സ്ട്രക്ചർ. ഇതെല്ലാം ഒരു മൈക്രോസ്കോപ്പിക് ലെവലിലെ എക്സാമിനേഷൻ ആണ്. കട്ട് ചെയ്തിട്ടും കുറെ ട്രീറ്റ്മെന്റിലൂടെയൊക്കെ നമ്മൾ ചെയ്യുന്ന എക്സാമിനേഷൻ ഒക്കെ. Metallic structure, defect, extent, condition of heat effective zone, presence of other elements and similar phenomena. ഇതെല്ലാം നമ്മൾ ഒരു മെറ്റലർജിക്കൽ ടെസ്റ്റിലൂടെ നമുക്ക് കാണാൻ പറ്റും.
അത് XRD എക്സ്റേ റിഫ്രാക്ഷൻ ടെസ്റ്റിംഗ് അതെല്ലാം XRD മൈക്രോസ്കോപ്പ് മെറ്റലർജിക്കൽ മൈക്രോസ്കോപ്പ് ഇതെല്ലാം വെച്ചിട്ടായിരിക്കും നമുക്ക് മെറ്റലർജിക്കൽ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നത് പ്രൊഫൈൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത്രയാണ് നമുക്ക് ടെസ്റ്റിങ്ങുകൾ വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ട് ഇതൊരു നമ്മുടെ സെക്കൻഡ് മൊഡ്യൂളിന്റെ പകുതി വരെയാണ്. ഇനി അങ്ങോട്ട് നമ്മൾ പഠിക്കുന്നത് കുറച്ച് വെൽഡിംഗ് ഓപ്പറേഷൻസ് ആണ്. കുറച്ച് വെൽഡിംഗ് ഓപ്പറേഷൻസ്. അപ്പൊ അതില് ആദ്യത്തെ നമുക്ക് വരുന്നത് റെസിസ്റ്റൻസ് വെൽഡിംഗ് ആണ്. റെസിസ്റ്റൻസ് വെൽഡിംഗ് കൂടി നമുക്ക് എടുത്തിട്ട് അവസാനിക്കാം. നമ്മൾ എടുക്കണില്ല, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് അവസാനിക്കാം. അപ്പൊ എല്ലാവരും പഠിച്ചിട്ടുണ്ടായിരിക്കും എന്ത് ഹീറ്റിന്റെ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഒരു നമ്മുടെ വീട്ടിലെല്ലാം ബൾബ് പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ എല്ലാം CF എല്ലാം. പിന്നെ ബൾബ് ഉണ്ടാവുമ്പോ +2 നമുക്ക് ബൾബിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീറ്റിന്റെ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. H=I²RT എന്ന് പറഞ്ഞിട്ട്. ആ ഇക്വേഷൻ തന്നെയാണ് നമ്മള് റെസിസ്റ്റൻസ് വെൽഡിങ്ങിന്റെ പ്രിൻസിപ്പിൾ ആയിട്ടും യൂസ് ചെയ്യുന്നത്. Heat required for welding is produced by means of electrical resistance. Heat നമ്മുടെ റെസിസ്റ്റൻസ് വെൽഡിങ്ങിന് ആവശ്യമുള്ള ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇലക്ട്രിക്കൽ റെസിസ്റ്റൻസിലാണ്. അപ്പൊ ഇതിൽ നമുക്ക് ഒരു കൺസ്യൂംഡ് ഇലക്ട്രോഡ് ഇല്ല. ഇലക്ട്രോഡ് നമ്മൾ ആർക്ക് വെൽഡിങ് ചെയ്യുമ്പോൾ നോർമലി വെൽഡ് ചെയ്യുന്ന ഇലക്ട്രോഡ് എന്ന് പറയുന്നത് റോഡാണ്. ആ റോഡ് നമ്മൾ വെൽഡ് ചെയ്യുന്നതോറും അത് കൺസ്യൂം ചെയ്ത് തീർന്നു പോകും. ഇത് നമ്മൾ കൺസ്യൂം ചെയ്യുന്നില്ല, ഇലക്ട്രോഡ് ഇല്ല. പിന്നെ ഇതില് ഗ്യാസ് ഫോർമേഷൻ ഇല്ല, ഇതില് ഫ്ലക്സ് യൂസ് ചെയ്യുന്നില്ല. ഇതെല്ലാം ഇതിന്റെ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് എഴുതാം. കൺസ്യൂംഡ് ഇലക്ട്രോഡ് ഇല്ല, ഷീൽഡിംഗ് ഗ്യാസ് വേണ്ട, ഫ്ലക്സ് ഇല്ല, ഇതെല്ലാം നമുക്കൊരു ഇതിന്റെ അഡ്വാൻറ്റേജ് ആയിട്ട് എഴുതാം. നമ്മൾ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് H=I²RT ആണ്. ഹീറ്റ് പ്രൊഡ്യൂസ് I²RT. I എന്ന് പറയുന്നത് കറണ്ട് ആണ്, R എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ആണ്, T എന്ന് പറയുന്നത് ഡ്യൂറേഷൻ ഓഫ് ദ വെൽഡിങ്, എത്ര ടൈമാണ് ഹീറ്റ് ഫ്ലോ ചെയ്യുന്നത്, അതാണ് ടൈം എന്ന് പറയുന്നത്. ഇങ്ങനെ 3 ടേംസ് ആണ് നമുക്ക് ഹീറ്റ് ജനറേറ്റഡ് ഇതിൽ വരുന്നത് റെസിസ്റ്റൻസ് വെൽഡിങ്. ഇനി ഈ വരുന്ന ഹീറ്റിനെ കുറെ കാര്യങ്ങൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യും. എപ്പോഴും നമ്മൾ ചെയ്യുന്ന വെൽഡിങ്ങുകളിൽ കറണ്ടിന്റെ ലെവല് ഭയങ്കര ഹൈ ആയിട്ട് വെക്കാൻ നോക്കും. കറണ്ടിന്റെ ലെവൽ നമ്മൾ ഭയങ്കര ഹൈ ആയിട്ട് വെക്കാൻ. V/R=I അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് റെസിസ്റ്റൻസ് കൂട്ടിയിട്ട് കുറച്ചിട്ട് കറണ്ടിന്റെ ലെവല് ഹൈ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. വോൾട്ടേജ് നമുക്ക് കിട്ടുന്ന വോൾട്ടേജ് കുറച്ചിട്ട് നമ്മൾ വോൾട്ടേജ് കുറവായിരിക്കും, നമ്മൾ ഹൈ കറണ്ടിലായിരിക്കും നമ്മൾ ഓപ്പറേഷൻസ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ. ഇനി ചില കേസുകളിൽ ഒരു ഫാക്ടർ കൂടി നമ്മൾ ആഡ് ചെയ്യും. അത് എന്താ വെച്ചാൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന മുഴുവൻ ഹീറ്റും നമുക്ക് കിട്ടില്ല. ഇപ്പൊ ഒരു ബൾബിൽ അല്ലെങ്കിൽ ഒരു ഹീറ്ററില് അല്ലെങ്കിൽ റൂം ഹീറ്ററില് അല്ലെങ്കിൽ AC നമുക്ക് കൂളിംഗ് കിട്ടാൻ വേണ്ടിയുള്ള AC നമ്മൾ വീട്ടിലിടുന്നുണ്ട്. പക്ഷെ മുഴുവൻ കൂളിംഗ് നമുക്കല്ലേ കിട്ടുന്നത്. കുറച്ച് അവിടുത്തെ ആ കൂളിംഗ് വെച്ചിട്ട് വീട്ടിൽ ചുമരും അതൊക്കെ കൂളാവുന്നതിന് കുറച്ച് ഇടയിൽ കൂടെ ഒക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് ലോസ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ റെസിസ്റ്റൻസ് വെൽഡിങ്ങിൽ നമുക്ക് കുറച്ച് ലോസുകൾ വരും. ആ ലോസിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്ന് കണ്ടക്ഷനും ഒന്ന് റേഡിയേഷനും ആണ്. കണ്ടക്ഷനും കൺവെക്ഷൻ റേഡിയേഷനും ഒക്കെ ഹീറ്റ് ട്രാൻസ്ഫർ. അപ്പൊ അതിലൂടെ നമുക്ക് കുറച്ച് ഹീറ്റ് ലോസ് വരും. ഓക്കെ. ആ ഹീറ്റ് ലോസ് വരുന്ന ഫാക്ടേഴ്സ് നമ്മൾ ഒരു K വെച്ചിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യും. അപ്പൊ Kയുടെ വാല്യൂ എന്തായിരിക്കും? Kയുടെ വാല്യൂ എപ്പോഴും <1 ആയിരിക്കും. Kയുടെ വാല്യൂ എപ്പോഴും <1 ആയിരിക്കും. അതായത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീറ്റ് എന്ന് പറയുന്നത് H=I²RT ആണ്. I²RT ആണ്. അത്രയാണ് നമുക്ക് ആക്ച്വലി കിട്ടുന്നത്. അതിന് നമ്മളൊരു K വെച്ച് മൾട്ടിപ്ലൈ ചെയ്തു. K എന്താണ്? K എന്ന് പറയുന്നത് കുറച്ച് ഹീറ്റ് കണ്ടക്ഷനിലൂടെയും റേഡിയേഷനിലൂടെയും നമുക്ക് ലോസ് ആയി. ആ ലോസ് നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി മൾട്ടിപ്ലൈ ചെയ്യുന്ന ഫാക്ടർ. അപ്പോൾ ഒരിക്കലും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീറ്റ് കുറയ്ക്കല് ചെയ്യാം, അല്ല കൂട്ടല് ചെയ്യാം, കുറയ്ക്കുകയാണ് ചെയ്യാം. അപ്പൊ Kയുടെ വാല്യൂ എപ്പോഴും K=1 ആയിരിക്കും. ഓക്കെ. ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറയാം. ഇനി റെസിസ്റ്റൻസിന് ഡിപ്പെൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് ആക്കാം. റെസിസ്റ്റൻസ് വെൽഡിംഗ് വെച്ച് സ്റ്റാർട്ട് ചെയ്തു. റെസിസ്റ്റൻസ് വെൽഡിംഗിന് ഹെഡിങ് എഴുതിക്കാം. അപ്പൊ അതിന്റെ മെയിൻ ഇക്വേഷൻ H=I²RT എന്ന് എഴുതിക്കാം. അതേപോലെ H=I²RT into K, where K is the factor for considering the loss due to conduction and radiation. K is the factor which is considering the energy loss due to conduction and radiation. Then H=I²RT into K എന്ന് എഴുതാം. Kയുടെ വാല്യൂ always less than unity എന്ന് കൂടി എഴുതിക്കാം. ഇത്രയും കാര്യങ്ങൾ മതി. ഇനി റെസിസ്റ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അതേപോലെ തന്നെ റെസിസ്റ്റൻസ് വെൽഡിൽ തന്നെ 1-2 ടൈപ്പുകളുണ്ട്. നമുക്ക് റെസിസ്റ്റൻസ്
സ്പോട്ട് ഉണ്ട്, സ്റ്റീം വെൽഡിംഗ് ഉണ്ട്, പ്രൊജക്ഷൻ വെൽഡിംഗ് ഉണ്ട്, 3 പഠിക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം. നെക്സ്റ്റ് ക്ലാസ് മൺഡേ നമുക്ക് ഇതാക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഈ മൊഡ്യൂളിൽ ടൈപ്സ് ഓഫ് വെൽഡിംഗ് പ്രോസസ്സുകളാണ്. അപ്പോൾ മിക്കവാറും ഓരോ വെൽഡിംഗ് പ്രോസസ്സിലും നമുക്ക് ഓരോ ഫിഗർ വെച്ച് വരയ്ക്കേണ്ടി വരും. അപ്പൊ ഇനി അങ്ങോട്ട് ഓരോ ക്ലാസ്സിൽ നമുക്ക് 1-2 ഫിഗറുകൾ അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ വരയ്ക്കേണ്ടി വരും. കാരണം റിസർച്ച് വെൽഡിംഗ് മാത്രം ഇതുപോലെ 7 മാർക്സിന്റെ ക്വസ്റ്റിനെ ആയിട്ട് നമുക്ക് ചോദിക്കാറുള്ളതാണ്. അപ്പൊ അതിന്റെ ഫിഗർ വരച്ച് പാർട്സ് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇന്നത്രേ ഉള്ളൂ, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.